നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതിയായ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കേസും കൊടകര കുഴൽപ്പണ കേസും പിണറായി സർക്കാർ വിഴുങ്ങി. മഞ്ചേശ്വരം കേസിൽ സുരേന്ദ്രൻ ബുധനാഴ്ച ഹാജരായെങ്കിലും പിണറായി പ്രോസിക്യൂഷൻ ജാമ്യത്തെ എതിർത്തില്ല എന്നതും ശ്രദ്ധേയമാണ്. സർക്കാരിന്റെ വ്യക്തമായ നിർദ്ദേശമില്ലാതെ ഇത്തരത്തിലൊരു രാഷ്ട്രീയ കേസിൽ പ്രോസിക്യൂഷൻ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കില്ല. ജാമ്യഹർജിയെ സർക്കാർ എതിർത്തിരുന്നെങ്കിൽ ബിജെപിക്ക് അത് തിരിച്ചടിയാകുമായിരുന്നു. പക്ഷേ വളരെ ദുർബലമായ സമീപനമാണ് എടുത്തത്. കൊടകര കുഴൽപ്പണ കേസിലും ഇതേ അഴക്കുഴമ്പൻ നിലപാടാണ് ആഭ്യന്തര വകുപ്പിനുണ്ടായിരുന്നത്. കേസിൽ ബിജെപി നേതാക്കൾ രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതും പോലീസ് ഉണ്ടാക്കിക്കൊടുത്തെന്നാണ് ആക്ഷേപം. പോലീസ് അന്വേഷിച്ച ശേഷം ഇഡിക്ക് വിടുമെന്ന് പറഞ്ഞെങ്കിലും അതുമുണ്ടായില്ല. ഈ രണ്ട് കേസും കാര്യക്ഷമമായി അന്വേഷിച്ചിരുന്നെങ്കിൽ അമൂലിന്റെ പരസ്യത്തിൽ പറയുന്നത് പോലെ പൊടുപോലും ഇല്ലാത്ത അവസ്ഥയിലാകുമായിരുന്നു സംസ്ഥാന ബിജെപി. എന്നാൽ സിപിഎമ്മിനെ ബിജെപിയുമായുള്ള അന്തർധാര അതിനെല്ലാം തടയിട്ടു. ബിജെപി സഖ്യത്തിൽ കർണാടകയിലെ ജെഡിയു ചേർന്നെങ്കിലും അവരുടെ കേരള ഘടകത്തെ പുറത്താക്കാതെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് സിപിഎം. ബിജെപിയെ പിടക്കാതിരിക്കാനാണ് ഈ നീക്കമെന്ന് യുഡിഎഫ് ആരോപിക്കുന്നത്. യാതൊരു തത്വദീക്ഷതയും ഇല്ലാതെ ദേവഗൌഡയും മകൻ കുമാരസ്വാമിയും അധികാരത്തിന് വേണ്ടി ബിജെപിയുടെ തോളിൽ കൈയിട്ടപ്പോൾ ജെഡിഎസിനെ പുറത്താക്കാനുള്ള ആർജവം സിപിഎം കാണിച്ചില്ല. സംസ്ഥാനത്തെ ദള്ളുകളെല്ലാം ലയിക്കണമെന്ന് സിപിഎം മുമ്പ് നിർദ്ദേശിച്ചിരുന്നെങ്കിലും അവരാരും മടങ്ങിയില്ല. സംസ്ഥാന സർക്കാരിനെതിരായ ലൈഫ് മിഷൻ കൊഴക്കേസ്, സ്വർണ്ണക്കടത്ത് എന്നിവയിൽ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന അന്വേഷണം ഏതാണ്ട് നിലച്ച മട്ടിലാണ്. ബിജെപി നേതാക്കൾക്കെതിരെ ആയ കേസും നൈസായിട്ട് ഒതുക്കി കൊടുക്കുന്നതിന് പ്രതിപകാരമാണിതെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. പൊടുന്നിന് ഇഡി വന്ന് ഈ കേസുകളിൽ എന്തെങ്കിലും വാദം വെളിപ്പെടുത്തലുകളോ മറ്റും നടത്തും, പിന്നീട് ഇതേക്കുറിച്ച് യാതൊരു അന്വേഷണവും നടത്തിയില്ല. അങ്ങനെ ഒരു സമീപനമാണ് കുറെ കാലമായി കണ്ടുവരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ജയിലിൽ പോകാത്തത് ബിജെപിയുടെ കാരുണ്യം കൊണ്ടാണെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ പരിഹസിച്ചെങ്കിലും അതിൽ കഴമ്പുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ജനങ്ങളിൽ ഭൂരിപക്ഷവും. കാരണം പിണറായി വിജയനെതിരായ ലാവ്ലിൻ കേസ് 37 തവണയാണ് സുപ്രീം കോടതിയിൽ മാറ്റിവെച്ചത്. കേസിൽ പുനർവിചാരണ ആവശ്യപ്പെട്ടെങ്കിലും ഓരോ തവണയും സിബിഐയും കേന്ദ്ര സർക്കാരും മുടന്ത ന്യായങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. കേസ് ഒരു തവണയെങ്കിലും പരിഗണിച്ചാൽ പിണറായിയുടെ കൈകളിൽ വിലങ്ങ് വീഴുമെന്ന് കെ സുധാകരൻ ചൂണ്ടിക്കാട്ടിയത് അതുകൊണ്ടാണ്. മോദി ഭരണത്തിൽ ഒരു ബിജെപി നേതാവിന് പോലും ഇത്തരത്തിൽ ഒരു പ്രിവിലേജ് ലഭിച്ചിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി മാത്രം മോദി സർക്കാർ വിട്ടുവീഴ്ച ചെയ്യുന്നതിന്റെ രഹസ്യത്തെക്കുറിച്ച് പലരും പലതും പറയുന്നുണ്ടെങ്കിലും എന്താണ് സത്യമെന്നുള്ളത് ഇതുവരെ മാധ്യമങ്ങൾ പോലും പുറത്തുവിട്ടിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അതീവ ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായിട്ടും മോദി സർക്കാർ വേണ്ട നടപടി കൈകൊണ്ടുമില്ല. ഉദാഹരണത്തിന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും അവസാനം കേരളത്തിൽ എത്തുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ യാത്ര സംബന്ധിക്കുന്ന വിവരങ്ങളെല്ലാം ആഭ്യന്തര വകുപ്പിൽ നിന്ന് ചോർന്നിരുന്നു. സമൂഹമാധ്യമങ്ങളിലൂടെ അവ പ്രചരിക്കുകയും ചെയ്തു. അതിനെതിരെ വി മുരളീധരൻ ഉൾപ്പെടെ രംഗത്ത് വന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ലൈഫ് മിഷൻ പദ്ധതിയിൽ കരാറിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയും ശിവശങ്കറും സ്വപ്ന സുരേഷും ക്ലിഫ് ഹൗസിൽ യോഗം ചേർന്നിരുന്നെന്ന് ഇഡി കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിക്കെതിരെ ഇഡി യാതൊരു നടപടിയും എടുത്തില്ല. എന്തിന്, അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ പോലും തയ്യാറായില്ല. ഇതേ കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സിഎം രവീന്ദ്രനെ പലതവണ ഇഡി ചോദ്യം ചെയ്തതാണ്. എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. അതേസമയം കോൺഗ്രസ് നേതാക്കൾക്കെതിരായ കേസുകളിൽ അവരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. വ്യവസായ അദാനിക്ക് പ്രധാനമന്ത്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് തുറന്നടിച്ച് രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം വരെ മോദി സർക്കാർ എടുത്തു കളഞ്ഞിരുന്നു. മഞ്ചേശ്വരം അല്ലെങ്കിൽ കൊടകര കേസിൽ കെ സുരേന്ദ്രനെതിരെ ശക്തമായ നിയമ നടപടി എടുത്തിരുന്നെങ്കിൽ കേരളത്തിൽ ബിജെപി വലിയ പ്രതിസന്ധിയിലായേനെ. കോൺഗ്രസ് മുക്ത കേരളം എന്നതാണ് സിപിഎമ്മിന്റെ നയം. അതുകൊണ്ടാണ് കെ സുധാകരനെ മോൺസൺ മൗങ്കിൽ കേസിൽ ഇഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും വി ഡി സതീഷിനെ ദുരിതാശ്വാസ പദ്ധതി കേസിൽ പെടുത്താൻ നോക്കിയതും. അതേസമയം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില ഉന്നതരുടെ ഇടപെടൽ വഴി മോൺസിനെ 10 ലക്ഷത്തിലധികം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് ചിലർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനെതിരെ യാതൊരു തരത്തിലുള്ള അന്വേഷണം ഇതുവരെ നടത്തിയിട്ടില്ല. ഒരേ സമയം രണ്ടു തരത്തിലുള്ള സമീപനമാണ് മോദി സർക്കാർ പിണറായി ഗവൺമെന്റിനോട് എടുക്കുന്നത്. അനാവശ്യമായി കടമെടുത്ത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി വഷളാക്കിയപ്പോൾ കടമെടുപ്പ് പരിധി ഉയർത്താൻ കേന്ദ്രം തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രകൾക്ക് അനുമതി കൊടുത്തില്ല. അതേസമയം ലാവ്ലിൻ അടക്കമുള്ള കേസുകളിൽ സംരക്ഷണവും നൽകുന്നു. അതുകൊണ്ട് മോദിയെയും ബിജെപിയെയും ഭയഭക്തി ബഹുമാനത്തോടെ കണ്ട് കുമ്പിട്ട് നിന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മറ്റു പലരുടെയും കാര്യം കഷ്ടത്തിലായിരിക്കും.